ഹലോ ഗൈസ്, അസ്സലാമലൈക്കും. നമ്മളിന്ന് കോഴിക്കോട് വരെ പോവാണ്. അങ്ങനെ എത്തിപ്പെട്ടതാട്ടെ കടലുണ്ടിയിലെ ബേർഡ്സ് ആൻഡ് സെഞ്ചുറിയിലാണ് നമ്മൾ എത്തിപ്പെട്ടത്. പിന്നെ നമ്മൾ 20 എൻട്രി ടിക്കറ്റ് കൊടുത്താണ് നമ്മൾ നേരെ ഉള്ളിൽ കയറി. പിന്നെ ബോട്ട് 8 പേർക്ക് 1000 റുപ്യ ഒരു മണിക്കൂർ യാത്രയുമാണ് ബോട്ടിന് വരുന്നത്. പിന്നെ ഇത് കൂടാതെ അവർക്ക് പാക്കേജ് കാര്യങ്ങൾ അതും ഉണ്ട്. ബോട്ട് കയറി നമ്മൾ ഫ്രണ്ട് സീറ്റ് തന്നെയാണ് പിടിച്ചത്. ഈ കുറ്റി ഇങ്ങനെ കാണുന്നില്ല, അതാണ് 2001 ട്രെയിൻ അപകടത്തിൽ 57 ആൾക്കാർ മരണപ്പെട്ട ഒരു സ്ഥലംപാടിയാണ് ഇത്. അതൊരു ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു പാലമ്പാടി കഴിഞ്ഞത്. കടലുണ്ടി ബേർഡ്സ് ആൻഡ് സെഞ്ചുറിയിൽ വന്നാൽ മസ്റ്റ് ആയിട്ട് കയറേണ്ട ഒരു സംഭവമാണ് കണ്ടൽക്കാട്. ഈ കണ്ടൽക്കാടിന്റെ ഉള്ളിൽ ഇപ്പൊ കയറാൻ പറ്റില്ല, കാരണം വെയിലിറക്കത്തിന്റെ സമയമായിട്ട് വള്ളമില്ല പറഞ്ഞു. ഒരു അരമണിക്കൂർ നിന്ന് അതിന്റെ ഉള്ളിൽ ഫുള്ള് വള്ളവും. അങ്ങനെ ഐസ് നമ്മള് കണ്ടൽക്കാടിന്റെ ഉള്ളിൽ കയറി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ കണ്ടൽക്കാടിന്റെ ഉള്ളിൽ കയറുന്നത്. അപ്പൊ ഐസ് ഇവിടെ ഒരു ഏട്ടൻ ബോട്ടിൽ കച്ചവടം ചെയ്യണൊക്കെ കണ്ടു നമ്മള്. അപ്പൊ ഐസ് നമ്മള് വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തി. സേഫ് ജാക്കറ്റ് കഴിച്ച് നമ്മൾ പിന്നെ പോയത് നേരെ കോഴിക്കോട് ബീച്ചിക്കാണ്. അപ്പൊ ഇതിന്റെ ബാക്കി വീഡിയോ അടുത്ത വീഡിയോ. അപ്പൊ ഓക്കെ നമ്മൾ പോയി. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ മറക്കണ്ട കേട്ടോ.